ഹലോ, ഹാപ്പി ലോടുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബെൻസി. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദൈവകൃപയാൽ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ കഞ്ഞിക്ക് വെള്ളം വെച്ചു, അത് കൊച്ചു കലത്തിലാണ്. അതുകൊണ്ട് ഗ്യാസ് അടുപ്പിൽ തന്നെയാണ് ഇന്നെല്ലാം ചെയ്യുന്നത്. കാരണം ഞാൻ നേരത്തെയും പറഞ്ഞല്ലോ, എനിക്ക് വിറവ് തീരെ കുറവാണ്. ഇപ്പോൾ ഈ ചക്ക വരട്ടുന്നത് കൊണ്ട് അതിൻ്റെ ധാരാളം വിറവ് വേണം. അപ്പോൾ ഉള്ളതും കൊണ്ടൊക്കെയാണ് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ ദിവസമായി വിചാരിക്കുന്നു ഒന്ന് ചക്ക വേവിക്കണം, ചക്ക വേവിക്കണം എന്ന്. അപ്പോൾ ചക്ക വേവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മീൻകറിയോ എന്തെങ്കിലും നോൺ വെജ് വേണമല്ലോ. അതല്ലെങ്കിൽ പിന്നെ മോര് കൂട്ടി കഴിക്കുന്നവരുണ്ട്, തൈര് കൂട്ടി കഴിക്കുന്നവരുണ്ട്, ചമ്മന്തി കൂട്ടി കഴിക്കുന്നവരുണ്ട്, അച്ചാർ, കണ്ണിമാങ്ങ അച്ചാർ കൂട്ടി കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലും മീൻകറി എങ്ങാണോ ഉണ്ടെങ്കിൽ ഏറ്റവും ചക്ക മീൻകറി അല്ലെങ്കിൽ ചക്ക ബീഫ് കറിയൊക്കെയാണ് കൂടുതലും ആളുകൾക്ക് താല്പര്യം തോന്നുന്നു. അപ്പോൾ ഇന്ന് മീൻകറി വെക്കുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചു എങ്കിൽ ഇന്ന് ചക്കയും കൂടെ വേവിക്കാമെന്ന്. ഇത് നിങ്ങൾക്ക് പഴയത നേരത്തോട്ടേ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, ഫ്രീസറിൽ ഞാൻ ചക്ക സൂക്ഷിച്ചിട്ടുണ്ട്. അത് ഒന്നിച്ചിരി തണുപ്പ് പോയിട്ടൊന്ന് കഴുകി വാരിയെടുത്താണ് ഞാൻ വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ മീനെന്ന് പറയുന്നത് തേർമീനാണ്. ഇത് പല പേര്, ഞാൻ കഴിഞ്ഞ വ്ളോഗിലും പറഞ്ഞിട്ടുണ്ട്, പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. സീഡി മുള്ളൻ, കത്തിപ്പാര, പിന്നെന്താണ് കുറേ പേരുകൾ പറഞ്ഞു കേട്ടോ, ഇപ്പോൾ അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. ഇവിടെ തേറെന്ന് പറയും. ഇത് പൊതുവേ കറി വെക്കാൻ നല്ലതാണെന്ന് പലർക്കും അറിയില്ല, പക്ഷെ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. വറക്കാനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ എൻ്റെ പരിപാടി ഇതാണ്. കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കാണല്ലോ, ചക്ക വരട്ടൽ കുറേശ്ശെ വരട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ പലരും കമൻ്റ് ഇട്ട് ചോദിക്കുന്നതാണ്, ഇപ്പം ചക്ക ഉണ്ടോ, തീർന്നില്ലേന്ന്. തീർച്ചയായിട്ടും തീർന്നു, പലയിടത്തും തീർന്നു. ചിലയിടത്ത്, ചുരുക്കം ചിലയിടത്ത് ഇപ്പോഴും പച്ചച്ചക്കയും പഴുത്ത ചക്കയൊക്കെ ആയിട്ടുണ്ട്. ഇത് ഞാൻ കിട്ടിയപ്പോൾ ഫ്രീസറിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അതിൽ നിന്ന് കുറേശ്ശേ എടുത്താണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിന്തിക്കും ഇത്രയും വലിയ ഫ്രീസറുണ്ടോയെന്ന്. മറ്റൊന്നുമല്ല, കടയുടെ ആവശ്യത്തിന് വേണ്ടി ഒരു ഫ്രീസർ വാങ്ങിച്ചിരുന്നു അത്. പക്ഷേ ഇപ്പോൾ ഞാനാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മൊത്തം എൻ്റെ ചക്ക നിറഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ കടയിലോട്ട് കൊണ്ടുവയ്ക്കും. ഇപ്പോൾ എനിക്ക് ആവശ്യമുള്ളത് കൊണ്ട് ഞാനത് എൻ്റെ ആവശ്യത്തിനായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. ഇപ്പോൾ ചക്ക എല്ലാം കൂടെ കിട്ടുമ്പോൾ ഒരുമിച്ചങ്ങ് വരട്ടാൻ എന്നെ കൊണ്ട് പറ്റില്ല. സമയം കിട്ടുന്നതിനനുസരിച്ചല്ലേ ഞാനും ചെയ്യുന്നത്. അപ്പോൾ അതാണ് ചക്കയുടെ, ചക്ക വരട്ടിയുടെ കഥ. ഈ സമയം കൊണ്ട് ഞാൻ ആ ചക്ക കഴുകി വാരി അടപ്പത്തോട്ട് വെച്ചായിരുന്നേ. കഴുകി വാരിയാൽ കുറച്ച്, കഴുകി വാരാതെ ചെയ്യുന്നവരുമുണ്ട്, കഴുകി വാരി ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ അതിൻ്റെ അരപ്പിനായിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, പച്ചമുളക്, രണ്ട് മൂന്ന് അല്ലി, കൊച്ചുള്ളി, പിന്നെ വെളുത്തുള്ളി, ജീരകം, ജീരകം പറഞ്ഞെന്ന് തോന്നല്ലേ, ജീരകം, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ട് വെന്തിരിക്കുന്ന ആ ചക്കയിലോട്ട് ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട്, വെള്ളം ഇല്ലായെന്നുണ്ടെങ്കിൽ അരപ്പ് വേവാനായിട്ട് ലേശം വെള്ളം കൂടി ഒഴിക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് വെക്കുന്ന ചക്കയാണെങ്കിൽ ആദ്യം വേവിക്കാൻ നേരം ഓവറായിട്ട് വെള്ളം ഒഴിക്കേണ്ട കേട്ടോ. വെള്ളമായിപ്പോൾ എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അതനുസരിച്ചേ ഞാൻ വെള്ളം ചേർക്കാറുള്ളൂ, കാരണം ആ ചക്കയ്ക്കകത്തുനിന്ന് വെള്ളം ഇറങ്ങുകയും. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ചക്ക വേവിക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അരപ്പ് വേവുമ്പോൾ ഇളക്കിയെടുത്താൽ മതി. ഈ സമയം കൊണ്ട് ഞാൻ മീൻ കറി വെക്കാനായിട്ട്, മീൻ വെട്ടിയെടുത്തോണ്ട് വന്നു കേട്ടോ, കറി വെക്കാനായിട്ട് ആദ്യം ഇത്തിരി കടു പൊട്ടിച്ചു. അതിനുശേഷം എൻ്റെ മീൻകറികളൊക്കെ ധാരാളം വ്ളോഗിലുണ്ട്. വീണ്ടും വീണ്ടും നിങ്ങളെ കാണിച്ചത് എന്തിനാ ഈ ബോറടിപ്പിക്കുന്നത്, എങ്കിലും ചെയ്യുന്നത് കാണിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയായിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചു. അതിനുശേഷം മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും പുളിവെള്ളത്തിൽ ഒന്ന് യോജിപ്പിച്ച് ആ എണ്ണയ്ക്കകത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളവും ഉപ്പും പുളിവെള്ളവും ചേർത്ത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീൻ പെറുക്കിയിടാം. ഈ മീൻ കൂടുതലും ആൾക്കാർ തേങ്ങ അരച്ച് കറിയാണ് വെക്കുന്നത്, അല്ലെങ്കിൽ ഫ്രൈ ആണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ആദ്യമായിട്ട് മുളവരച്ചൊന്ന്, ഇതിന് മുമ്പ് ഒരു ദിവസം മുളവരച്ച് കറി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇവിടെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അന്നേരം ഞാൻ പറഞ്ഞു, അയ്യോ എങ്കിൽ പിന്നെ എന്തിനാ ഈ തേങ്ങ വെറുതെ കളയുന്നത്, ഇങ്ങനെ അങ്ങ് കറി വെച്ചാൽ മതിയല്ലോ എന്ന്. പക്ഷെ ടേസ്റ്റ്, ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ തേങ്ങ അരച്ച് കറി വെക്കുന്നത് തന്നെയാണെന്ന് ഞാൻ പറയും. പക്ഷേ ഇതും വളരെ മോശം എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അരപ്പിനനുസരിച്ചുള്ള മീൻ കഷ്ണങ്ങൾ ഇട്ടു. അതിനുശേഷം നല്ലതുപോലെ തിളയ്ക്കുമ്പോൾ ആവശ്യത്തിന് നമുക്കിഷ്ടമുള്ള രീതിയിൽ വറ്റിച്ചെടുക്കാം. ഇതാണ് മീൻകറി. പിന്നെ ഉലുവാപ്പൊടിയൊക്കെ ആദ്യമേ ഞാൻ മുളക് പൊടിക്കകത്ത് ഇട്ടുകൊണ്ട് പിന്നെ ചേർക്കാറില്ല. ലാസ്റ്റിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച്
അടച്ചു വെക്കാം. എത്രയും വറ്റിക്കണോ അത് നമ്മുടെ ഇഷ്ടം. ചട്ടിയാണ്, ഇരുന്ന് കുറുകയും ചെയ്യും. പിന്നെ ചക്ക കഴിക്കണമെങ്കിൽ ഇച്ചിരി ചാറും വേണം. അതനുസരിച്ചാണ് ഞാൻ ഓഫ് ചെയ്തേക്കുന്നത്. അപ്പോൾ മീൻകറിയുടെ വറ്റുന്നതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇത് ഇന്നത്തെ കറി എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല. ചക്ക ഉണ്ടെങ്കിൽ പിന്നെ ഇവിടെ ചോറ് കഴിക്കത്തില്ല, ചക്കയും മീനും മാത്രമേ കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ വെറുതെ ഇതിനെ തോരൻ വെക്കാൻ സമയം കളയുന്നത്, അതുകൊണ്ട് ഞാൻ തോരനും വെച്ചില്ല. ഇതിനിടയ്ക്ക് ഞാൻ തുണി കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇടയ്ക്കൊന്ന് ഇച്ചിരി അടിക്കും, വീണ്ടും വെള്ളം കളയും, വീണ്ടും അത് ഫുള്ളി ഓട്ടോമാറ്റിക് അല്ലല്ലോ, സെമി അല്ലേ. അപ്പോൾ രാവിലെ തുണി കഴുകൊക്കെ ഉണ്ടെങ്കിൽ രാവിലെയേ ഇട്ടേക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് അതിനകത്തും ചെയ്യണം. അപ്പോൾ മീൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തുണി നന്നായിട്ട് അടിച്ച് വിരിച്ചും കഴിഞ്ഞു. അതിനുശേഷം ഞാനൊന്ന് എല്ലാം വിരിച്ച് കഴിഞ്ഞിട്ടൊന്ന് കുളിച്ചു കഴിയണം. അത് കഴിഞ്ഞാൽ എനിക്ക് കടയിൽ ഡ്യൂട്ടി ഉണ്ട്, അതെനിക്കറിയാം, നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ജോസാനെ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് വിളിച്ചു. സാധാരണ അങ്ങനെ അടച്ചിടാറില്ല, ഒന്നിൽ സിറ്റൗട്ടിലിരുന്ന് കഴിക്കും, അല്ലെങ്കിൽ ജോസൻ കഴിക്കുമ്പോൾ ഞാൻ സിറ്റൗട്ടിലോട്ട് വന്നിരിക്കും, അല്ലെങ്കിൽ കടയിലോട്ട് പോയിരിക്കും, അങ്ങനെയാണ് പതിവ്. ഇപ്പം പക്ഷേ രണ്ടുമൂന്ന് ദിവസമായിട്ട് ഉച്ച സമയത്തൊന്ന് അടച്ചിടുന്നുണ്ട്, കാരണം ഇപ്പം ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് അങ്ങനെ പൊതുവേ രാവിലെ വൈകിട്ടുമാണ് കേട്ടോ കടയിൽ ആളുകൾ വരുന്നത്. ഉച്ച സമയത്ത് അങ്ങനെ വലുതായിട്ടൊന്നും വരാറില്ല. അപ്പം ഞാൻ പറഞ്ഞു, ജോസാൻ എനിക്ക് ഒരു കാര്യം ചെയ്യാം, അത് അടച്ചിട്ടേക്ക്. ഫുൾ ടൈം ഇവിടെ ഇരിക്കുവാണെങ്കിലും അങ്ങ് ടയർഡാവുമെന്നേ, കാരണം ഒന്ന് കിടക്കാനോ നടക്കാനോ ഒന്നും പറ്റില്ല, കസേരത്തിന് ഇരിക്കുമല്ലേ. അപ്പോൾ അതുകൊണ്ട് അടച്ച് വെച്ച് കഴിക്കാൻ വന്നു. ചക്കയും മീൻകറിയും നല്ല കോമ്പിനേഷൻ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പൊതുവേ ഞാൻ തൈര് കൂട്ടിയും കഴിക്കും കേട്ടോ, തൈര് കൂട്ടി കഴിക്കും, കാച്ചിമോര് കൂട്ടി കഴിക്കും, മാങ്ങ അച്ചാറുണ്ടെങ്കിൽ മാങ്ങ അച്ചാർ കൂട്ടി കഴിക്കും. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ചക്കയും മാങ്ങ ചമ്മന്തി. ഇപ്പോൾ മാങ്ങയില്ലല്ലോ, അതുകൊണ്ട് മാങ്ങ ചമ്മന്തി ചിന്തിക്കുകയേ വേണ്ട. പിന്നെ മീൻകറി, ചക്ക ബീഫ് കറി, ചക്ക ചിക്കൻ കറി എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് കടയിലോട്ട് പോകണം, അത് ജോസാന് കുറച്ച് സാധനങ്ങൾ എടുക്കാൻ പുറത്ത് പോകണം. പാക്കിങ്ങൊക്കെ രാത്രിയിലാണ് ചെയ്യുന്നത്. ഇന്നലെ രാത്രി പാക്ക് ചെയ്തതാണ് കുടംപുളി, വാളംപുളി, ചമ്മന്തിപ്പൊടി, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ഇപ്പോൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ജോലിയുണ്ട്, ഉള്ളി പൊളിക്കൽ അങ്ങനെയൊക്കെയുള്ള ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇരുന്നാണേ പൊളിക്കുന്നത്. അപ്പോൾ കടയിലാളും ആവും, ജോലി നടക്കും, അപ്പോഴത്തേക്ക് ജോസാന് ഈ വരികയും ചെയ്യും. ഇത് പുതിയ സാധനങ്ങളാണ് കേട്ടോ, കൊരണ്ടി, അതുപോലുള്ള ബാത്റൂമിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കൊച്ചു സ്റ്റൂളുകൾ, വലിയ ഡ്രമ്മുകൾ, അടപ്പുള്ളതേ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കണമെങ്കിൽ. ഇതൊക്കെ ദൂരെ നിന്ന് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അടുത്താവുമ്പം അങ്ങനെ കൊണ്ടുവച്ചിരിക്കുന്നതാണ്. അപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ട് ഒട്ടും ഇരുന്നില്ല കേട്ടോ, ഉടനെ പോയി. കഷ്ടം തോന്നും ചില സമയത്ത്, എന്ത് ചെയ്യാനാ, പോയല്ലേ പറ്റത്തുള്ളൂ, ജീവിതമല്ലേ. പിന്നെ ഞാൻ പകലാണ് ദിവസം പോകുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് തന്നെയാണ് കേട്ടോ കറിക്ക് അരിയുന്നതും തോരൻ അരിയുന്നതും എല്ലാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, എന്താണ് ഈ ദിവസം ഇങ്ങനെ പുറത്ത് പോകുന്നത്, ഒരുമിച്ച് സാധനം എടുത്തുകൂടെ എന്നൊക്കെ. നമ്മുടെ കട ആദ്യമായിട്ടിട്ടതാണ്, എന്തൊക്കെ സാധനങ്ങൾ പോകുന്നതെന്നറിയില്ല, അതൊരു റീസൺ. പിന്നെ അതുമാത്രമല്ല, നമ്മളുടെ കയ്യിൽ കൂടുതൽ എടുത്ത് വെക്കാൻ വേണ്ടിയുള്ള സാമ്പത്തികമൊന്നും ഇല്ലല്ലോ. നമുക്ക് പോകുന്നതനുസരിച്ചാണ് സാധനങ്ങൾ ഇപ്പോൾ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് കമ്പനി വണ്ടികളെ വിളിച്ചാൽ അവർ വരും, പക്ഷേ ഇങ്ങനെ രണ്ട് പീസോ മൂന്ന് പീസോ ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല. അവർ വണ്ടി വരുവാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് തന്നെ എടുക്കേണ്ടി വരും. അതിനുള്ള സിറ്റുവേഷൻ ഇപ്പോൾ ഇല്ല. അല്ലാതെ ബേക്കറി ആണെങ്കിലും ബിസ്ക്കറ്റുകളാണെങ്കിലും അങ്ങനെയൊക്കെയുള്ള വെള്ള കൂൾ ഡ്രിങ്ക്സ്, ഇതിൻ്റെ ഐസ്ക്രീം, ഇതിൻ്റെയൊക്കെ വണ്ടികൾ വീട്ടിൽ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളത് നമ്മൾ ഒന്നോ രണ്ടോ പീസ് എടുക്കുവാണെങ്കിൽ അവർക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഇതുവരെ ഞങ്ങൾ കോൺടാക്റ്റ് ചെയ്തില്ല. ഭാവിയിൽ ഇനിയിപ്പം അവരെ വിളിക്കേണ്ട അവസ്ഥ വന്നാൽ അങ്ങനെ ചെയ്യും. ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ കേട്ടോ. ഇന്നത്തെ വ്ളോഗ് ഒരു കുഞ്ഞു വ്ളോഗാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്നറിയില്ല. ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞോന്നും എനിക്കറിയില്ല. എന്തൊക്കെയായാലും വീണ്ടും പുതിയ വീഡിയോയുമായി വരാം. ടിൽ ദെൻ ബൈ, ഗോഡ് ബ്ലെസ് യു.